മിഷോങ് തീവ്ര ചുഴലിക്കാറ്റായതോടെ പ്രളയത്തിൽ മുങ്ങി ചെന്നൈ. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ആന്ധ്രാ തീരത്തേക്ക് നീങ്ങുകയാണ് ചുഴലിക്കാറ്റ്. തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും മഴ ശക്തമായി തുടരുകയാണ്. തമിഴ്നാടിൻ്റെ വടക്കൻ തീരത്തുള്ള ചെന്നൈ, ചെങ്കൽപ്പേട്ട്, കാഞ്ചീപുരം, നാഗപട്ടിണം, കൂടല്ലൂർ ജില്ലകളിലാണ് ശക്തമായ മഴയുള്ളത്. തിരുവള്ളൂർ ജില്ലയിലും മഴ വലിയ ദുരിതമാണ് വിതച്ചിരിക്കുന്നത്. കനത്ത മഴയത്ത് ചുമരിടിഞ്ഞ് വീണ് ചെന്നൈയിൽ 2 പേർ മരണപ്പെട്ടു. കാനത്തൂരിലാണ് സംഭവം. ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരണപ്പെട്ടവർ ജാർഖണ്ഡ് സ്വദേശികളാണ്. റൺവേയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ചെന്നൈ വിമാനത്താവളം അടച്ചിരിക്കുകയാണ്. നിരവധി വിമാനങ്ങൾ റദ്ദാക്കുകയും വഴിതിരിച്ചുവിടുകയും ചെയ്തു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തിങ്കളാഴ്ച രാത്രി 11 മണിവരെ ചെന്നൈ വിമാനത്താവളത്തിൽ നിന്നുള്ള യാത്രകൾ നിർത്തിവച്ചിരിക്കുകയാണ്. ചെന്നൈ നഗരത്തിൻ്റെ മിക്ക ഭാഗങ്ങളും പ്രളയത്തിൽ മുങ്ങിയിരിക്കുകയാണ്. താമ്പരം, വടപളനി അടക്കമുള്ള ഇടങ്ങളിൽ നിരവധി വീടുകളിലും കടകളിലും അടക്കം വെള്ളം കയറി. ചെന്നൈ, തിരുവള്ളൂർ, കാഞ്ചീപുരം, ചെങ്കൽപ്പേട്ട് ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീടിന് പുറത്തേക്ക് ഇറങ്ങരുതെന്ന് പൊതുജനങ്ങൾക്ക് കർശനമായ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. സ്വകാര്യ കമ്പനികൾ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം അനുവദിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച ഉച്ചയോടെ ചുഴലിക്കാറ്റ് നെല്ലൂരിനും മച്ചിലപട്ടണത്തിനും ഇടയിലായി കരതൊടും. ഇന്നലെ രാത്രി മുതൽ ചെന്നൈയിലും അടുത്തുള്ള പ്രദേശങ്ങളിലും ശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മീനമ്പാക്കത്ത് 190 മില്ലിമീറ്റർ, നുങ്കമ്പക്കത്ത് 154.3 മില്ലിമീറ്റർ എന്നിങ്ങനെയാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ പെയ്ത മഴയുടെ അളവ്. ചെന്നൈയിലും മറ്റ് 3 ജില്ലകളിലും സ്കൂളുകളും കോളേജുകളും സർക്കാർ സ്ഥാപനങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. തീരദേശ ജില്ലകളിൽ ദുരിതബാധിതരെ പാർപ്പിക്കുന്നതിന് വേണ്ടി 5000 റിലീഫ് ക്യാമ്പുകൾ ആണ് സജ്ജമാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം രാത്രി സ്ഥിതിഗതികൾ വിലയിരുത്തി. ചുഴലിക്കാറ്റിനെ നേരിടാൻ സർക്കാർ സംവിധാനങ്ങൾ സജ്ജമാണെന്ന് സ്റ്റാലിൻ പറഞ്ഞു. സുരക്ഷാ നിർദ്ദേശങ്ങളോട് ജനം സഹകരിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക് 1 ഇന്ത്യ മലയാളം.